നമസ്കാരം എല്ലാവർക്കും പി എസ് സി ടോപ്പറിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ 6-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ 12-ാമത്തെ ചാപ്റ്റർ, അതായത് പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇതുപോലെ തന്നെ നമ്മൾ മറ്റ് ക്ലാസ്സുകളിലെയും എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള സോഷ്യൽ സയൻസിൻ്റെയും ബേസിക് സയൻസിൻ്റെയും ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ചാനലിൽ അവൈലബിൾ ആണ് അതൊക്കെ. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് മറക്കാതെ ആവശ്യമുള്ളവരൊക്കെ അത് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതായത് പ്രകൃതി വിഭവങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്ററാണിത്. അതായത് ഇവിടെ ഈ ചാപ്റ്ററിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നൗറു എന്ന് പറയുന്ന രാജ്യത്തുണ്ടായ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്നറിയപ്പെട്ടിരുന്ന ഒരു രാജ്യമായിരുന്നു നൗറു. അതായത് പസഫിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ 21 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയമായിട്ടുള്ളൊരു ദ്വീപായിരുന്നു ഈ നൗറു എന്നറിയപ്പെടുന്നത്. അതായത് 1976 നാഷണൽ ജിയോഗ്രഫിക് മാസികയാണ് ഈ പറയുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രമെന്ന് നൗറുവിനെ വിശേഷിപ്പിച്ചത്. അതിന് കാരണം എന്തായിരുന്നെന്ന് ചോദിച്ചാൽ, നിറയെ പച്ചപ്പുള്ള ഈ ദ്വീപിൽ ഒരിക്കൽ നിരവധി ദേശാടന പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതൊരു തരിശു ഭൂമിയാണ്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ വിഭവങ്ങളും നീക്കപ്പെട്ടു, തുടച്ചു നീക്കപ്പെട്ടു. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് ചോദിച്ചാൽ, രാസവള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ധാതു വിഭവത്താൽ സമ്പന്നമായിരുന്നു ഈ പറയുന്ന നൗറു. എന്തായിരുന്നു ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ധാതു വളരെയധികം കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു നൗറു. അങ്ങനെ 1888 ജർമ്മനി അവിടെ കോളനി സ്ഥാപിച്ച് ഈ ഫോസ്ഫേറ്റ് ഖനനം തുടങ്ങിയതോടെ ദ്വീപിൻ്റെ അവസ്ഥ ദുരവസ്ഥയായി മാറി. അതായത് 1-ാം ലോകമഹായുദ്ധാനന്തരം ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളും അവിടെ ഖനനം ആരംഭിക്കുന്നു. കാരണം ജർമ്മനി ഫസ്റ്റ് വേൾഡ് വാറിൽ തോൽക്കുന്നു. അപ്പോൾ ജർമ്മനിയുടെ കീഴിലുള്ള കോളനികളൊക്കെ ഈ പറയുന്ന ഇവരുടെ കീഴിലായി മാറുന്നു. ബ്രിട്ടൻ്റെയും അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെയൊക്കെ കീഴിലായി മാറുന്നു. അങ്ങനെ ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളൊക്കെ ഇവിടെ ഖനനം ആരംഭിക്കുന്നു. അങ്ങനെ ഫോസ്ഫേറ്റ് ഖനനത്തിലൂടെ നൗറു ഒരു സമ്പന്ന രാജ്യമായി മാറിയിരുന്നു. എന്നാൽ അമിതമായിട്ട് ഫോസ്ഫേറ്റ് ഖനനം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? അവിടുത്തെ സസ്യാവരണം ഇല്ലാതെയായി. അതുപോലെ തന്നെ പക്ഷികളും ജന്തുക്കളുമൊക്കെ നാമാവശേഷമായി. അങ്ങനെ നൗറുവിൻ്റെ പരിസ്ഥിതി ആകപ്പാടെ മാറിപ്പോയി. അതുപോലെ അതൊരു തികഞ്ഞ ദരിദ്ര രാജ്യമായി എന്നാണ് മാറിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നൗറുവിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താണ്? അവിടുത്തെ പ്രകൃതി വിഭവമായിരുന്ന ഫോസ്ഫേറ്റിൻ്റെ അമിത ഖനനമാണ് ഇങ്ങനൊരു നൗറുവിനെ ഇങ്ങനൊരു ദരിദ്ര രാജ്യമാക്കി മാറ്റിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പസഫിക് സമുദ്രത്തിൽ കാണപ്പെടുന്ന ദ്വീപ് രാഷ്ട്രമാണ് നൗറു എന്ന് ഓർത്തു വയ്ക്കണം. ഇനി പ്രകൃതിയിൽ കാണുന്നത് മനുഷ്യന് ഉപയോഗപ്രദവുമായ വസ്തുക്കളെ വിഭവങ്ങൾ എന്ന് പറയുന്നു. എന്താണ് വിഭവങ്ങൾ? ഈ പ്രകൃതിയിൽ കാണപ്പെടുന്നതും അതുപോലെ മനുഷ്യന് ഉപയോഗപ്രദവുമായിട്ടുള്ള ഈ പറയുന്ന വസ്തുക്കളെയാണ് വിഭവങ്ങൾ എന്ന് പറയുന്നത്. അതായത് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ചില വിഭവങ്ങളുടെ ചിത്രങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് ശിലകൾ, ജലം, മണ്ണ്, അതുപോലെ കാറ്റ്, ധാതുക്കൾ, സൂര്യപ്രകാശമൊക്കെ ഇതിന് എക്സാമ്പിളാണ്. അതായത് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും അതുപോലെ ഉപയോഗയോഗ്യവുമായിട്ടുള്ള ഇത്തരം വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു. എന്താണ് പ്രകൃതി വിഭവങ്ങൾ? ഈ പറയുന്ന പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും അതുപോലെ ഉപയോഗയോഗ്യവുമായിട്ടുള്ള വിഭവങ്ങളെയാണ് നമ്മൾ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നത്. എക്സാമ്പിളാണ് വായു, സൂര്യപ്രകാശം, കാറ്റ്, മരങ്ങൾ, ജലം എന്നിങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിഭവങ്ങൾ. അതുകൊണ്ട് സമ്പന്നമാണ് നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പഠിച്ചു വയ്ക്കേണ്ടത് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും അതുപോലെ ഉപയോഗയോഗ്യവുമായിട്ടുള്ള വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു. അതുപോലെ പ്രകൃതിയിൽ കാണപ്പെടുന്നതും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് ഉപയോഗപ്രദമായ വസ്തുക്കൾ വിഭവങ്ങൾ എന്ന് അറിയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ട് വെച്ചാൽ മതി. നമുക്കറിയാവുന്ന കാര്യമാണ്, ചെറിയ ക്ലാസ്സിലെ ചാപ്റ്ററാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കുറച്ച് കണ്ടൻസ് മാത്രമേ ചാപ്റ്ററിലുള്ളൂ. എന്നാലും നമുക്കത് മാറിപ്പോവാൻ സാധ്യതയുള്ളതുമാണ്, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങൾ കണ്ടെത്തിയ വിഭവങ്ങളിൽ ചിലത് ജീവനുള്ളവയാണ്. അതായത് നമുക്കറിയാവുന്ന ചില വിഭവങ്ങൾ ജീവനുള്ളവയാണ്, മറ്റു ചിലത് ജീവനില്ലാത്തതും. ജീവനുള്ള വിഭവങ്ങളെ ജൈവ വിഭവങ്ങളെന്നും ജീവനില്ലാത്തവയെ അജൈവ വിഭവങ്ങളെന്നും പറയുന്നു. ജീവനുള്ള വിഭവങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? ജൈവ വിഭവങ്ങൾ എന്നറിയപ്പെടുന്നു. അതുപോലെ അജൈവ വിഭവങ്ങൾ എന്താണ്? ജീവനില്ലാത്തവയാണ് അജൈവ വിഭവങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഭൂമിയിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലവും ലഭ്യമാണ്. ഏതാണ്? ആ ഭൂമിയിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ ചിലതെന്താണ്? എക്കാലവും ലഭ്യമാണ്. എന്നാൽ മറ്റു ചില വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയാണ്. ചിലത് ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകും. അതായത് ഇവിടെ കുറേ കാണിച്ചിട്ടുണ്ട്, കാറ്റ് എപ്പോഴും ലഭിക്കുന്ന ഒരു വിഭവമാണ്. അതുപോലെ കൽക്കരി തീർന്നു പോകുന്നതാണ്.
ജലം എപ്പോഴും ലഭിക്കുന്നതാണ്, പ്രകൃതി വാതകം തീർന്നു പോകുന്നതാണ്, സൂര്യപ്രകാശം എപ്പോഴും ലഭിക്കുന്നതാണ്, വനം തീർന്നു പോകുന്നതാണ്, പെട്രോളിയം തീർന്നു പോകുന്നതാണ്, മണ്ണ്, അതിങ്ങനെ നമുക്ക് രണ്ട് കാറ്റഗറിയിലും പറയാവുന്ന ഒന്നാണ് മണ്ണ്. എന്നാലും എപ്പോഴും ലഭിക്കുന്നതാണ് മണ്ണ്. അതുപോലെ ഇരുമ്പ് ഇത് തീർന്നു പോകാവുന്നതാണ്. അതിപ്പോൾ നമുക്ക് ആ പേര് കേൾക്കും മനസ്സിലാവും. അതായത് എക്കാലവും ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾക്ക് എക്സാമ്പിളാണ് കാറ്റ്, സൂര്യപ്രകാശം, ജലം, മണ്ണ്, ഇവയൊക്കെ എക്കാലവും ലഭ്യമായിട്ടുള്ള വിഭവങ്ങളാണ്. എന്നാൽ മണ്ണൊക്കെ ചിലപ്പോൾ തീർന്നു, അതായത് മേൽമണ്ണൊക്കെ നഷ്ടപ്പെട്ട് പോകാറുണ്ട്. എന്നാലും അത് ഉപയോഗത്തിലൂടെ തീർന്നു പോകുന്നതല്ല, സോയിൽ ഇറോഷൻ അങ്ങനെയൊക്കെ തീർന്നു പോകുന്നതാണ്. ഇനി ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്ന വിഭവങ്ങൾക്ക് എക്സാമ്പിൾ എന്താണ്? കൽക്കരി, പ്രകൃതി വാതകം, അതുപോലെ ഇരുമ്പയിര്, ഇതൊക്കെ ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്നവയാണ്. അതായത് പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണ്? എക്കാലത്തും ലഭ്യമായിട്ടുള്ള വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കപ്പെടാവുന്ന അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ പുനഃസ്ഥാപിക്കപ്പെടാത്ത വിഭവങ്ങൾക്ക് എക്സാമ്പിൾ ഏതാണ്? കൽക്കരി, അതുപോലെ വനം, അതുപോലെ ഈ പറയുന്ന ഇരുമ്പയിര്, അതുപോലെ പ്രകൃതി വാതകങ്ങൾ, ഇവയൊക്കെ പുനഃസ്ഥാപിക്കപ്പെടാത്ത വിഭവങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുനഃസ്ഥാപിക്കപ്പെടുന്നവ തീർന്നു പോകാത്തവയാണ്, പുനഃസ്ഥാപിക്കപ്പെടാത്തവ എന്ന് വെച്ചാൽ തീർന്നു പോകുന്നവയാണെന്ന് ഓർത്തു വെക്കണം. ഇനി വർദ്ധിക്കുന്ന ആവശ്യങ്ങൾ ശോഷിക്കുന്ന വിഭവങ്ങൾ എന്താണെന്ന് നോക്കാം. അതായത് പ്രകൃതി വിഭവങ്ങളെ മനുഷ്യൻ തനിക്ക് വേണ്ടി മാത്രം ഉള്ളതെന്ന ധാരണയെ യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യാ വർധനവ്, അതുപോലെ ശാസ്ത്ര സാങ്കേതിക പുരോഗതി, അതുപോലെ തന്നെ മെച്ചപ്പെട്ട വാർത്താവിനിമയ സൗകര്യങ്ങൾ, വ്യവസായവൽക്കരണം എന്നിവ പ്രകൃതി വിഭവങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. അതായത് ജനസംഖ്യാ വർധനവാണ് കൂടുതലായിട്ടും ഈ പ്രകൃതി വിഭവങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നത്. ഇത് അമിതമായ വിഭവ ശോഷണത്തിന് വഴിതെളിച്ചു. അനിയന്ത്രിതമായ ഉപഭോഗം മൂലം വിഭവങ്ങളുടെ അളവിലും ഗുണത്തിലും ഉണ്ടാകുന്ന കുറവാണ് വിഭവ ശോഷണം. എന്താണ് വിഭവ ശോഷണം? അതായത് വിഭവങ്ങളുടെ അളവിലും അതുപോലെ തന്നെ ഗുണത്തിലും ഉണ്ടാകുന്ന കുറവിനെയാണ് വിഭവ ശോഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രകൃതി അശാസ്ത്രീയമായിട്ട് ചൂഷണം ചെയ്യുന്നതിനാൽ പല അമൂല്യ വിഭവങ്ങളും നഷ്ടമാവുകയും പ്രകൃതിയുടെ തനതായ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പ്രകൃതി ഈ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ പ്രകൃതിയുടെ സ്വഭാവത്തിൽ മാറ്റം വരാൻ കാരണം? പ്രകൃതി അശാസ്ത്രീയമായിട്ട് ചൂഷണം ചെയ്യുന്നതിനാൽ പല അമൂല്യ വിഭവങ്ങളും നഷ്ടമാവുകയും പ്രകൃതിയുടെ തനതായ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു പോയിന്റാണ്, ചോദിക്കാറുള്ളതാണ്. 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടി, നടന്നത് എവിടെയാണ്? 1992 ബ്രസീലിലെ റിയോ ഡി ജനീറയിലാണെന്ന് പഠിച്ചു വെക്കണം. എവിടെയാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറ, അവിടെയാണ് ഐക്യരാഷ്ട്ര സഭയുടെ ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത്. ലോകരാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ അടങ്ങിയ സദസ്സിനെ നിശബ്ദമാക്കിയുള്ള ഒരു പ്രസംഗത്തിൻ്റെ മൊഴിമാറ്റമൊക്കെ നമ്മുടെ ചാപ്റ്ററിൽ തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അന്നത്തെ ഒരു കറണ്ട് അഫെയർസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് അന്ന് കേവലം 12 മാത്രം ഉണ്ടായിരുന്ന സെവൻ കുളി സുസുക്കി എന്ന കാണ്ടക്കാരിയായ പെൺകുട്ടിയായിരുന്നു പ്രസംഗക. അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കണം, 1992 ബ്രസീലിലെ റിയോ ഡി ജനീറയിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടിയിൽ പ്രസംഗിച്ച പ്രശസ്തയായ പെൺകുട്ടി ആരാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സദസ്സിന് നിശബ്ദമായ പ്രസംഗം നടത്തിയ ആരാണെന്നൊക്കെ ചോദിക്കാം. അത് 12 സെവൻ കുളി സുസുക്കി എന്ന് പറയുന്ന കനേഡിയൻ ഒരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ 1972 ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ June 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കാനുള്ള തീരുമാനത്തിലെത്തിച്ചു. എന്നുമുതലാണ് ഈ June 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചത്. 1972 പഠിച്ചു വയ്ക്കണം, 1972 സ്റ്റോക്ക്ഹോമിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ, അതായത് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം മൂലമാണ് ഐക്യരാഷ്ട്രസഭ June 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കണം.
ഇനി മനുഷ്യൻ്റെ അമിതമായ വിഭവ ചൂഷണം മൂലം വംശനാശം സംഭവിച്ച ജീവിയാണ് ഡോഡോ. നമ്മളിത് എപ്പോഴും കേൾക്കുന്നതാണ്, ഡോഡോ പക്ഷികൾ മനുഷ്യൻ്റെ ഈ പറയുന്ന വിഭവ ചൂഷണം മൂലം വിഭവ ചൂഷണം മൂലം എന്ത് സംഭവിക്കുന്നു, വംശനാശം സംഭവിച്ച ജീവിയാണ്. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൗറീഷ്യസ് ദ്വീപിലാണ് കണ്ടപ്പെട്ടിരുന്നത്. ഡോഡോ പക്ഷികൾ എവിടെയാണ് കാണപ്പെട്ടിരുന്നത്, മൗറീഷ്യസ് ദ്വീപിലാണ്. അത് ഇന്ത്യൻ ഓഷ്യനിൽ കാണപ്പെടുന്ന ദ്വീപാണ് മൗറീഷ്യസ് ദ്വീപ്. ഈ പക്ഷികളെ മാംസത്തിന് വേണ്ടി കൊന്നൊടുക്കിയപ്പോൾ ഭൂമുഖത്ത് നിന്ന് ഇവ അപ്രത്യക്ഷമായി. ഇന്ത്യയിലുണ്ടായിരുന്ന അറോച്ച് എന്ന കന്നുകാലി വർഗം, ഏഷ്യൻ ചീറ്റപ്പുലി എന്നിവയും അന്യം നിന്നുപോയവയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശം സംഭവിച്ചവ ഏതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് PSC ചോദിക്കാറുള്ളതാണ്. ഇപ്പോൾ അതിനുള്ള എക്സാമ്പിളാണ് ഡോഡോ പക്ഷികൾ, അതുപോലെ അറോച്ച് എന്ന കന്നുകാലി വർഗം, ഇന്ത്യയിലുണ്ടായിരുന്ന അറോച്ച് എന്ന കന്നുകാലി വർഗം, അതുപോലെ ഏഷ്യൻ ചീറ്റപ്പുലി, ഇവയൊക്കെ വംശനാശം സംഭവിച്ച സ്പീഷീസുകളാണെന്ന് ഓർത്തു വയ്ക്കണം. അതുപോലെ ഓരോ വർഷവും ഏകദേശം 3 ദശലക്ഷം ക്യൂബിക് മീറ്റർ മരം മനുഷ്യൻ ഉപയോഗിക്കാറുണ്ട്. അതായത് ഓരോ സെക്കൻഡിലും ഏകദേശം ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വിസ്തൃതിയിൽ മനുഷ്യൻ വനങ്ങൾ വെട്ടി നശിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ കേട്ട് വെച്ചാൽ മതി. അതായത് ഓരോ വർഷവും 3 ദശലക്ഷം ക്യൂബിക് മീറ്റർ മരമാണ് മനുഷ്യർ ഉപയോഗിക്കുന്നത് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി വിഭവ സംരക്ഷണം നോക്കാം. അതായത് വിഭവങ്ങൾ നീതിപൂർവ്വവും ശ്രദ്ധാപൂർവവും ഉപയോഗിക്കുകയും അവയ്ക്ക് പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം. എന്താണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം? വിഭവങ്ങൾ നീതിപൂർവ്വം ശ്രദ്ധാപൂർവവും ഉപയോഗിക്കണം, അവയ്ക്ക് പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കണം എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം. അതുപോലെ June 5 എന്താണ് ലോക പരിസ്ഥിതി ദിനമാണ് നമ്മൾ പറഞ്ഞു. 1972 ശ്രീമതി ഇന്ദിരാഗാന്ധി പങ്കെടുത്ത ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അതുപോലെ June 5 ലോക പരിസ്ഥിതി ദിനമാണ്. അതുപോലെ April 22 ലോക ഭൗമദിനം എന്നാണ്, ലോക ഭൗമദിനം എന്നാണ്, April 22 ലോക ഭൗമദിനം എന്ന് ഓർത്തു വയ്ക്കണം. ഇനി അമിത വിഭവ ഉപയോഗം, അത് വിഭവ സമ്പത്തിന് എങ്ങനെയാണ്, അതിനുള്ള ബദൽ മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇതിവിടെ കുട്ടികൾക്കത് മാർക്ക് ചെയ്യാനുള്ളതാണ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ജലസമ്പത്ത്, വിഭവസമ്പത്ത് എങ്ങനെയാണ് നമുക്ക് നശിപ്പിക്കാതെ നോക്കാൻ പറ്റുന്നത്. അതായത് ശുദ്ധജലം പാഴാക്കാതിരിക്കുക, മഴവെള്ള കൊയ്ത്ത് പോലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കുക, ജലസമ്പത്ത് എങ്ങനെ നമുക്ക് സൂക്ഷിക്കാം അല്ലെങ്കിൽ നശിപ്പിക്കാതെ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. ശുദ്ധജലം പാഴാക്കാതിരിക്കുക, മഴവെള്ള കൊയ്ത്ത് പോലുള്ള ജലസംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കുക. ഇനി വനസമ്പത്ത് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം. അതായത് വനനശീകരണം തടയുക, തരിശുഭൂമികളിൽ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക. വനനശീകരണം തടയുക, തരിശുഭൂമികളിൽ വനങ്ങൾ വെച്ചു പിടിപ്പിക്കുക. ഇനി ഊർജസമ്പത്ത് എങ്ങനെയാണ്, അതായത് വൈദ്യുതി ഉപകരണങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന വായു സമ്പത്ത് നമ്മൾ പറഞ്ഞില്ല, വനസമ്പത്ത് പറഞ്ഞു, ഇനി വായു സമ്പത്ത്. അതായത് വായു സമ്പത്താണെങ്കിൽ പൊതുഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക, അന്തരീക്ഷ മലിനീകരണം ഇല്ലാത്ത ഇന്ധനങ്ങൾ ഉപയോഗിക്കുക. എന്താണ്, പൊതുഗതാഗതം കൂടുതൽ ഉപയോഗിക്കുക, അന്തരീക്ഷ മലിനീകരണം കുറഞ്ഞ ഇന്ധനങ്ങൾ ഉപയോഗിക്കുക. ഇനി നമുക്ക് ഊർജസമ്പത്തിനെ എങ്ങനെയാണ് നശിപ്പിക്കാതിരിക്കാനുള്ള ബദൽ മാർഗങ്ങൾ എന്താണ്, വൈദ്യുതി ഉപകരണങ്ങളും ലൈറ്റുകളും ആവശ്യത്തിന് മാത്രം പ്രവർത്തിപ്പിക്കുക, പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൂര്യപ്രകാശം, കാറ്റ് മുതലായവയെ കൂടുതൽ ആശ്രയിക്കുക. അതായത് സോളാർ എനർജിയൊക്കെ കൂടുതൽ ആശ്രയിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൈദ്യുതി ഉപകരണങ്ങളും ലൈറ്റുകളും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൂര്യപ്രകാശം, കാറ്റ് മുതലായവയെ കൂടുതൽ ആശ്രയിക്കുക. ഇനി നോക്കാം, വിഭവ സംരക്ഷണവും ഇന്ത്യയിലെ പ്രധാന നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് അമിത വിഭവ ചൂഷണം മനുഷ്യരുടെ നിലനിൽപ്പിന് തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ പ്രകൃതിയെ നിഷ്കരുണം ഉപദ്രവിക്കുന്നതിന് നിയന്ത്രണം വരുത്താൻ്റെ ഒരു ആവശ്യകത വന്നു. അങ്ങനെയാണ് നിയമങ്ങൾ വരുന്നത്. അതായത് പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 48A Article 48A അതുപോലെ തന്നെ 51AG അതായത് മൗലിക കർത്തവ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന നിർദ്ദേശക തത്വങ്ങൾ, അതിലൊക്കെ വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്ന് ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 48A, Article 48A അതുപോലെ തന്നെ ഫിഫ്റ്റി വൺ എ ജി
അതുപോലെ പരിസ്ഥിതി സംരക്ഷണ നിയമം, ജലനിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ, ഇതൊക്കെ ഈ പറയുന്ന ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പല നിയമങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വർഷങ്ങൾ വെച്ച് പഠിച്ചു വെക്കണം. ഇതിപ്പോൾ ചെറിയ ക്ലാസ്സിലായതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമുക്ക് വർഷങ്ങൾ വെച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. അതൊക്കെ നമുക്ക് താമസിക്കാതെ തന്നെ എക്സാമിന് മുമ്പൊക്കെ നമ്മൾ വീഡിയോസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോസൊക്കെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത് നോക്കാം. വിഭവ സംരക്ഷണം കേരളത്തിൽ, അതായത് പെരിയാർ നദീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ജനമുന്നേറ്റം 1999 ജല അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായി എന്നാണ് കേരളത്തിൽ ജല അതോറിറ്റി സ്ഥാപിക്കുന്നത്. 1999 അതായത് പെരിയാർ നദീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ജനമുന്നേറ്റം കാരണമാണ് 1999 ഈ പറയുന്ന ജല അതോറിറ്റി സ്ഥാപിക്കുന്നത്. ഇത്തരത്തിലുണ്ടായ ജനകീയ മുന്നേറ്റങ്ങളുടെയും സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളിലൂടെയും നിരവധി നിയമങ്ങൾ വിഭവ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ വന്നിട്ടുണ്ട്. ഉദാഹരണമാണ് നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തട സംരക്ഷണ നിയമമൊക്കെ കേരളത്തിൽ ഇപ്പം ജനമുന്നേറ്റങ്ങളിലൂടെ വന്ന നിയമങ്ങളാണ്. ഏതൊക്കെയാണ്? നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇനി വികസനം, സുസ്ഥിരം, പ്രകൃതി, സുരക്ഷിതം അത് നോക്കാം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. എന്താണ്? വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനത്തെ എന്തു പറയുന്നു? സുസ്ഥിര വികസനം എന്ന് പറയുന്നു. അതായത് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ നോക്കാം. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനുള്ളതില്ല താനും എന്ന് പറഞ്ഞ ആരാണ്? ഗാന്ധിജിയാണ്. അത് പഠിച്ചു വെക്കണം. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനുള്ളതില്ല താനും എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ്. വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, അതുപോലെ തന്നെ അവയുടെ ഉപയോഗം കുറയ്ക്കുക, അവ പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ. സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള പ്രധാന മാർഗങ്ങൾ എന്താണ്? വിഭവങ്ങൾ പുനർചംക്രമണം ചെയ്യുക, അതുപോലെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ പുനരുപയോഗിക്കുക എന്നിവയാണ് പ്രധാന മാർഗങ്ങൾ എന്നൂടെ ഒന്ന് ഓർത്തു വയ്ക്കണം. ഇനി സുസ്ഥിര വികസനത്തിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കേട്ടുവെച്ചാൽ മതി. അതായത് അടുക്കളയിൽ നിന്നുള്ള ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുക, പൊതുസ്ഥലങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളായ സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം മുതലായവ പരമാവധി ഉപയോഗപ്പെടുത്തുക, മഴവെള്ള കൊയ്തിനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുക, പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം തുണി സഞ്ചികൾ ഉപയോഗിക്കുക. എന്താണ്? അടുക്കളയിൽ നിന്നുള്ള ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുക, പൊതുസ്ഥലങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളായ സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം മുതലായവ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതായത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ് സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, തിരമാലകളിൽ നിന്നുള്ള ഊർജ്ജം എന്നിവയൊക്കെ എന്ന് ഓർത്ത് വെക്കണം. മഴവെള്ള കൊയ്ത്തിനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുക, പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം തുണി സഞ്ചികൾ ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഊർജ്ജ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ലൈറ്റുകളും ഫാനുകളും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, ഗുണമേന്മയുള്ള വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കുക, സാധാരണ ബൾബുകൾക്ക് പകരമായിട്ട് LED ബൾബുകൾ ഉപയോഗിക്കുക. ഗുണമേന്മയുള്ള വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കുക, ലൈറ്റുകളും ഫാനുകളും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട വരുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ബാക്കി ക്ലാസ്സുകളിലെ വീഡിയോസ് നിങ്ങൾ കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ മറ്റൊരു ചാപ്റ്ററുമായിട്ട് കാണാം. താങ്ക് യു.